ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിംഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ശ്രീമൂലം കായലിൻ്റെ ചെറിയ വന്നിരിക്കുന്നത് വല വീശാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ നമ്മുടെ ജോബിയുണ്ട്, അജിയനുണ്ട്, നമ്മുടെ അജി കുട്ടനാട്, നമ്മുടെ ജിനോയ് കാവാലം, സലേഷ്, ഞാൻ ബിനീഷ്, പിന്നെ കുറേ അയക്കുന്നത് സനൽ നമ്മുടെ വീണ്ടും വന്നിരിക്കുകയാണ്. സനൽ ഇന്ന് ഒരു അടിപൊളി വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഈ വീഡിയോ മിസ് ചെയ്യരുത്. കാരണം ഈ വീഡിയോ മാത്രമല്ല, ഇനി വരുന്ന വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഞാൻ അത്ര നല്ല ഉഗ്രൻ സാധനം വരുന്നത്, ഇനി റിയൽ സാധനം വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉപജീവനമാർഗ്ഗമാണ് മീൻപിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എപ്പോഴും പറയുന്ന കാര്യം അത് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടിയാണ്. ഇത് വീഡിയോയ്ക്ക് മാത്രം എടുക്കുന്ന ഒരു മീൻപിടുത്തം അല്ലത്, ഞങ്ങളെ അരിക്ക് വേണ്ടിയുള്ള മീൻപിടുത്തമാണിത്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണുക. अरे वाह, या ഇതാണ് ഇൻട്രോ കേട്ടോ. ഈ വകി അടിപ്പ സാധനം 1 കിലോ ഉണ്ട്. 1 കിലോ ഇത് ചെറുതാ. കളയരുത്. കണ്ടാടാ ചക്കരെ. കരിമീൻ കൊള്ളത്തി നമ്മൾ വിടുക, റിലീസ് ചെയ്യേ കരിമീൻ കൊള്ളത്തി. ഇവിടെ ജീവിക്കാൻ പോയിട്ട് എന്നെ കളയുന്നല്ലേ പോയി എടുക്കണത്. ഇങ്ങനെ അതത് ലാസ്റ്റ് ഇടാം. ജാഗ്രത മക്കളെ, വളർത്തുമീന്റെ ജാഗ്രത. നമ്മുടെ ഇന്നത്തെ ചരക്ക്, നമ്മുടെ സാധനം കണ്ടാ പൊളി. ഇതാണ് നമ്മൾ പറയുന്നതാ, തുനിഞ്ഞിറങ്ങിയാലുണ്ടല്ലോ നടന്നിരിക്കും അല്ലേ അഞ്ജന? അതാണ് നമ്മുടെ ക്യാമറയുടെ പിന്നിൽ നിന്ന് ജോബി നിൽക്കുകയാണ്, ഇറങ്ങിയിട്ടില്ല. മീന്റെ രാജാവ് കളയരുത്. കണ്ടല്ലോ, ഇതുപോലത്തെ പൊളപ്പൻ വീഡിയോ കാണണമെന്നുണ്ടോ ഇപ്പൊ തന്നെ കയറി കണ്ടു അല്ലേ? സബ്സ്ക്രൈബ് ചെയ്തു, അല്ല പിന്നെ നിങ്ങൾക്ക് അത് നഷ്ടമായി പോകും. ഓക്കെ ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു പള്ളത്തെ ഇട്ടാണ് കരിമീൻ വെള്ളത്തില്ല, നമ്മുടെ കരിമീൻ കുഞ്ഞാണ്, നമ്മുടെ ദേശീയ മത്സ്യം. കണ്ടോ, നമുക്ക് എപ്പോൾ വന്നാലും കിട്ടില്ലടാ, നമ്മുടെ ഒരു സാധനമാണ് ഇത്. അത് നമുക്ക് വേണ്ടത് അറിയോ, കുഞ്ഞല്ലേ ഇത്. ഇപ്പോൾ വളർന്ന് നമുക്ക് അടുത്ത കുഞ്ഞുങ്ങളോട് വരട്ടവൻ എന്നിട്ട് പിടിക്കാം. ഓക്കെ ഗായ്സ്, നോക്ക്. ഓക്കെ പോയി വേണം അമ്പയ്യേ ഓടി
പോടി പോടി ഓടി രക്ഷപ്പെട്ടെ. പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. തകർക്കാൻ പോവാണ്, കണ്ടോണം. ഓക്കെ മീൻ വന്നിട്ടുണ്ട്. യെസ് ബ്രോ. What we do here is go back, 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 back. യെസ്. അപ്പൊ ഫ്രണ്ട്സ്, വീശിയതൊന്നും കാണുന്നില്ല, എടുക്കാനൊത്തില്ല. പക്ഷേ ഇല്ലേ, ഞാൻ ഇങ്ങോട്ട് പമ്മി ഒന്ന് വീശിയത്. അന്നേരം ഇപ്പം തേണ്ടതേ കല്ലിൻ്റെ പുറത്താണ് വീശിയത്. പറ്റുവലയ്ക്കാണ് നമ്മൾ വീശിയത്. അവന്മാരാണെങ്കിൽ വലയും തരത്തില്ല. നമ്മൾ പറ്റുവലയ്ക്ക് വീശി മീൻ പിടിക്കുമെന്ന് തന്നെ തീരുമാനിച്ചതേ. വീശി നല്ല സൂപ്പർ സിലോപ്പിയ ഐറ്റം സാധനമാണ്. ആണോ? ഐറ്റം സാധനം സിലോപ്പി. രണ്ട് ഇന്ന് ചാകരയാ മക്കളെ, ചാകര. രോഹു ഐറ്റം സാധനം. രോഹു മാത്രമല്ല, വയമ്പുണ്ട് നമ്മുടെ ഹൈലൈറ്റ്. പൊടി മലക്ക് വീശിയത് കൊണ്ട് വയമ്പുണ്ട്. 2-3 ചാടിപ്പോയത്. സിലോപ്പി
ചങ്ക് നമ്മുടെ മീനിന്റെ രാജാവ് കാരനല്ല മീനിന്റെ രാജാവ് എന്നിട്ട് വല എടുത്തിരിക്കുകയാണ്. അവൻ ഇന്ന് ഇതിൽ അറിഞ്ഞിട്ടേ ബോധം വന്നിരിക്കുകയാണ്. അപ്പുറത്ത് വീശാൻ പോവാണ്. അതിന്റെ വീട് എടുക്കുന്നുണ്ട്. കിട്ടിയാൽ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും അല്ലേ? ഓക്കെ. എടാ കൈവല നമ്മുടെ സബ്സ്ക്രൈബറിന് ഒരു മീൻ കൊടുക്കണം കേട്ടോ. മീൻ ഒരുപാടുണ്ട്. നമ്മുടെ കുറച്ച് അന്വേഷിച്ച് വന്നായിരുന്നു. അപ്പോൾ മീൻ കൊടുത്തായിട്ടാണ് ഇതാണോ? ഓക്കെ ഓക്കെ ഇറങ്ങിയത് ഇവിടെ അപ്പുറത്തുനിന്ന് എത്ര കിലോ? 5 കിലോ. 4 കിലോ അല്ലേ ഉണ്ടാവും. ഓക്കെ. എന്റെ ദൈവമേ, വലക്കകത്ത് കയറുന്നു. ഇതാണ് മക്കളെ ചാകര. ഇതാണ് മക്കളെ ചാകര. പാത്രം വേറെ വേണ്ടിയാണ്. ഓ, ഇത് പാത്രം കൊള്ളാം. വല നിറഞ്ഞിരിക്കുകയാണ്. ചെറിയ പള്ളത്തെ കരിമീൻ പള്ളത്തെ നമ്മൾ റിലീസ് ചെയ്യും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, നമുക്കിത് വേണ്ട, നമുക്ക് വിട്ടേക്കാം. ജീവിച്ച് വരട്ടെ. നമുക്ക് പിടിക്കുന്നുണ്ട് ഇതിനെ, ഇപ്പഴല്ല പിന്നെ. സോറി, ഒരു മീനും ഉണ്ട് കേട്ടോ, കണ്ടില്ല. ഇവിടെ നീ പാത്തിരിക്കാനോടാ. ചെറുതാ, ശക്കലം ചെറുതായോണ്ടാണ്. ചെറുതായിട്ട് കണ്ടുപിടിക്കുന്നില്ല, ചെറുതായിട്ട് കണ്ടുപിടിക്കുന്നില്ല. എന്നാലും വരക്കില്ലേ പൊങ്ങുന്നില്ല മക്കളെ. ഇതിനെ കൊണ്ട് ഇത് ഇനി വലയിൽ വലിയ വലയിലോട്ട് ഇടാൻ പോവുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വലവേശി ഇവിടെ നിർത്തുകയാണ്. കാരണം ഇന്നത്തെ ഒരു അടാറ് മീൻപിടുത്തമായിരുന്നു. ഇന്നൊരു ഈ മീൻ കണ്ടോ, ഒരു 8 കിലോ മീൻ. 8 കിലോ അല്ലേ? ഒരു 8 കിലോ ഉണ്ടോ ഈ മീൻ? ഇങ്ങനത്തെ നമുക്കൊരു 10-12 കിട്ടുന്നുണ്ട്. അതായത് 40-45 കിലോ മീൻ ഇന്ന് നമുക്ക് വലയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം വരും വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകരുത്. ചെയ്തില്ലേ പിന്നെ നഷ്ടമായിരിക്കും. ഇനി വരാൻ പോകുന്ന വീഡിയോ പറഞ്ഞാൽ പുറപ്പൻ വീഡിയോ വരാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറക്കരുത്.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മെയിനായിട്ട്, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.